എല്ലാവർക്കും കാൽപ്പന്തിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഐ എസ് എൽ ഇത് ഇൻ്റർനാഷണൽ ബ്രേക്കിലേക്ക് കടക്കാൻ പോവുകയാണ്. സോ നമുക്കൊന്ന് ലീഗിനെ കുറിച്ച് വിലയിരുത്തിയാലോ. 20 മത്സരങ്ങൾ പൂർത്തിയാക്കിയ ലീഗിൽ 52 ഗോളുകൾ ഇതിനോടകം പിറന്നു കഴിഞ്ഞു. 4 റെഡ് കാർഡുകളാണ് ഇതുവരെ റഫറിക്ക് പുറത്തെടുക്കേണ്ടി വന്നത്. 9 പോയിൻറ്റുമായി ATKയാണ് 1-ാം സ്ഥാനത്ത്, 4 പോയിൻറ്റുമായി ബ്ലാസ്റ്റേഴ്സ് 7-ാം സ്ഥാനത്താണ്. ആവേശം നിറഞ്ഞ ജയത്തിനും നിരാശപ്പെടുത്തിയ തോൽവികൾക്കും ISL 6-ാം സീസൺ സാക്ഷിയായി. ടീമുകളുടെ നിലവാരം ഇങ്ങനെ 4 മത്സരം പൂർത്തിയാക്കിയ ATK 10 ഗോളുകൾ അടിച്ചപ്പോൾ 3 ഗോളുകളാണ് വഴങ്ങിയത്. 9 പോയിൻറ്റുമായി ലീഗിൽ 1-ാം സ്ഥാനത്താണ് ATK. ആദ്യ മത്സരത്തിൽ തോൽവി വഴങ്ങേണ്ട വന്ന അബ്ബാസിൻ്റെ ടീമിന് പിന്നീടുള്ള 3 മത്സരങ്ങളിലും തുടർച്ചയാണ്. മിന്നും ഫോമിൽ നിൽക്കുന്ന ATK ലീഗിലെ തന്നെ ശക്തരായ ടീമാണെന്ന് തെളിയിച്ചു കഴിഞ്ഞു. എഡു ഗാർഷ്യ, ഡേവിഡ് വില്യംസ്, റോയ് കൃഷ്ണ, 3 പേരും ലീഗിലെ ടോപ്പ് സ്കോറർമാർ. 10 ഗോളുകൾ നേടിയ ATK വെറും 3 ഗോളുകളാണ് വഴങ്ങിയത്. മലയാളി താരം അനസ് എടത്തോടിക്ക നല്ല കളിയാണ് പുറത്തെടുക്കുന്നത്. ലീഗിലെ 2-ാം സ്ഥാനക്കാരായ FC ഗോവ എല്ലാ മത്സരങ്ങളും ആവേശഭരിതമാക്കി തീർക്കുകയാണ്. 4 മത്സരങ്ങൾ പൂർത്തിയാക്കിയപ്പോൾ 8 പോയിൻ്റാണ് ടീമിൻ്റെ സമ്പാദ്യം. ടീമിനായി ഫെറാൻ കോറോ 3 ഗോളുകൾ നേടി ലീഗിലെ ടോപ്പ് സ്കോറർ പട്ടികയിലെത്തി. 10 ഗോളുകൾ നേടിയപ്പോൾ 5 ഗോളുകളാണ് ഗോവ വഴങ്ങിയത്. സ്ഥിരതയാർന്ന മത്സരം കാഴ്ചവെച്ച നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് 8 പോയിൻ്റുമായി 3-ാം സ്ഥാനത്താണ് തുടരുന്നത്. ടീമിൻ്റെ ഒത്തുനക്കവും അസമോവോ ജയാനിൻ്റെ മിന്നും പ്രശ്നങ്ങളും നോർത്ത് ഈസ്റ്റിന് തുണയായി. ഇതുവരെ തോൽവികളൊന്നും വഴങ്ങേണ്ടി വന്നിട്ടില്ല. 4-ാം സ്ഥാനക്കാരായ ജേഴ്സിക്ക് തുടക്കത്തിലെ തിളക്കം പിന്നീട് കാഴ്ചവെക്കാനായില്ല. 6 ഗോളുകൾ അടിച്ചപ്പോൾ 5 ഗോളുകളാണ് JFC വഴങ്ങിയത്. മലയാളി താരം CK വിനീതിൻ്റെ തിരിച്ചുവരവിനായാണ് ഫുട്ബോൾ ലോകം കാത്തിരിക്കുന്നത്. 7 പോയിൻ്റാണ് ടീമിൻ്റെ ആകെ സമ്പാദ്യം. നിലവിലെ ചാമ്പ്യന്മാരായ ബാംഗ്ലൂരു ആദ്യ 3 മത്സരങ്ങളും സമനില കുരുക്കിൽ അകപ്പെട്ടു. 6 പോയിൻ്റുള്ള ബാംഗ്ലൂരു FC 5-ാം സ്ഥാനത്താണ്. ചെന്നൈയിൻ FC ക്കെതിരായ മത്സരത്തിൽ ലീഗിലെ ആദ്യ ഗോൾ ഛേത്രി നേടി. മോശം ഫോമിൽ നിൽക്കുന്ന ടീമിന് എറിക് പാർത്താലുവിൻ്റെ തിരിച്ചുവരവും വിജയവും പുത്തൻ ആത്മവിശ്വാസമാണ് നൽകുന്നത്. ലീഗിലെ നവാഗതരായ ഒഡീഷ FC ആദ്യ മത്സരങ്ങളിൽ അടിപതറിയെങ്കിലും പിന്നീട് ഭേദപ്പെട്ട പ്രകടനമാണ് പുറത്തെടുക്കുന്നത്. 4 പോയിൻറ്റുമായി 6-ാം സ്ഥാനത്താണ് OFC. ആർപ്പുവിളിയും ആരവങ്ങളുമായി ഇറങ്ങിയ കൊൻപന്മാർ ആദ്യ മത്സരത്തിൽ ജയിച്ചെങ്കിലും പിന്നീട് ഒരു വിജയം നേടാൻ ടീമിനായില്ല. കൊൽക്കത്തയോട് 2-1 ജയിച്ച ബ്ലാസ്റ്റേഴ്സ് പിന്നീട് മുംബൈ സിറ്റിയോടും ഹൈദരാബാദ് FC യോടും തോൽവി വഴങ്ങുകയായിരുന്നു. അവസാന മത്സരത്തിൽ ഒഡീഷ FC യോട് ഗോൾരഹിത സമനില വഴങ്ങിയ ബ്ലാസ്റ്റേഴ്സ് 4 പോയിൻറ്റുമായി 7-ാം സ്ഥാനത്താണ്. പരുക്കുകൾ വേട്ടയാടുന്ന ഷാറ്റോറിയുടെ ടീമിൻ്റെ തിരിച്ചുവരവിനായാണ് ആരാധകർ കാത്തിരിക്കുന്നത്. ടീമിൻ്റെ വിദേശ താരങ്ങളെല്ലാം പരുക്കിൻ്റെ വലയിൽ കഴിയുമ്പോഴും കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനമാണ് ബ്ലാസ്റ്റേഴ്സ് കാഴ്ചവെച്ചത്. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന് വില്ലനായി റഫറിയും കൂടി എത്തിയപ്പോൾ സമനിലയിൽ ഒതുങ്ങേണ്ടി വന്നു. തീർച്ചയായും കൊമ്പന്മാർ തിരിച്ചുവരും എന്ന ആത്മവിശ്വാസത്തിലാണ് കോച്ച് ഷാറ്റോറിയും ആരാധകരും കാത്തിരിക്കുന്നത്. ആദ്യ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിനെ വീഴ്ത്തിയെങ്കിലും പിന്നീട് ആ വിജയം തുടരാൻ മുംബൈക്ക് ആയില്ല. 4 പോയിൻറ്റുമായി 8-ാം സ്ഥാനത്താണ് മുംബൈ ഇപ്പോൾ. ISL തുടക്കക്കാരായ ഹൈദരാബാദ് FC ഇതുവരെ ഒരു ടീം പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിട്ടില്ല. 4 മത്സരങ്ങളിൽ നിന്നും 3 പോയിൻറ്റുമായി ലീഗിൽ 9-ാം സ്ഥാനത്താണ് ഹൈദരാബാദ് FC. ബ്ലാസ്റ്റേഴ്സിനെതിരെ വിജയിക്കാനായെങ്കിലും പ്ലേയേഴ്സിൻ്റെ ഇൻഡിവിജ്വൽ പെർഫോമൻസാണ് തുണയായത്. ആ മത്സരത്തിൽ ലീഗിലെ മികച്ച ഫ്രീ കിക്ക് ഗോൾ മാർസലിനോ പെരേര നേടി. ലീഗിലെ അവസാനക്കാരായ ചെന്നൈയിൻ FC തേടി വീണ്ടും ഒരു ദുഃഖവാർത്ത. ജോൺ ഗ്രിഗറി കളമൊഴിയാൻ പോകുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ എതിരില്ലാത്ത 3 ഗോളുകൾക്ക് പരാജയപ്പെട്ടതോടുകൂടി ചെന്നൈയിൻ FC കോച്ച് റിസൈൻ ചെയ്യാൻ ഉറങ്ങുന്നു. ലീഗിൽ ഇതുവരെ ഒരു ഗോൾ പോലും ടീമിന് നേടാനായിട്ടില്ല. സ്ട്രൈക്കർമാരുടെ അഭാവം തന്നെയാണ് ഇതിന് കാരണമെന്ന് ഗ്രിഗറി പറയുന്നു. പോയിൻ്റുമായി അവസാന സ്ഥാനത്താണ് CF City. ടോപ്പ് സ്കോറർ പട്ടിക ഇങ്ങനെ. നോർത്ത് ഈസ്റ്റിൻ്റെ റീഡീം ഇന്ത്യൻ ടോപ്പ് സ്കോറർമാരിൽ 1-ാമതെത്തി. 3 അസിസ്റ്റുകൾ നേടി ഒഡീഷയുടെ ജെറിയും ഗോവയുടെ ബ്രാൻഡനും 1-ാം സ്ഥാനം പങ്കിടുന്നു. ഇൻ്റർനാഷണൽ ബ്രേക്കിന് ശേഷം നവംബർ 23 ബാംഗ്ലൂരു FC കേരള ബ്ലാസ്റ്റേഴ്സ് പോരാട്ടത്തോടെ ലീഗ് പുനരാരംഭിക്കും. പരുക്കിലായ പ്ലേയേഴ്സ് എല്ലാം അടുത്ത മത്സരത്തിൽ ടീമിനൊപ്പം ചേർന്നേക്കും. ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് മറ്റൊരു വാർത്ത കൂടി.
എസ്എൽ ആദ്യ സീസണിൽ ബ്ലാസ്റ്റേഴ്സിനായി മഴവിൽ ഗോൾ നേടിയ സുശാന്ത് മാത്യു കളം വിടാൻ തീരുമാനിച്ചു. ഇതിൽ പ്രമുഖ ക്ലബ്ബുകൾക്കായി അദ്ദേഹം ബൂട്ടണിഞ്ഞു. ഏറ്റവും നല്ല ഫുട്ബോൾ കാണാൻ പറ്റിയത് ബെർണാർഡ് മെൻഡിയുടെ പാസ്, ഒരു മിസ് പാസായി കലാശിക്കുന്നു ഗുർവീന്ദറിന്റെ കൃത്യമായ ഇന്റർസെപ്ഷൻ. യാൻ ഹ്യൂം ഒന്നാന്തരമായി മറിച്ചു നൽകുന്നു ഗുർവീന്ദറിനെ. മറുപുറത്ത് സുശാന്ത് മാത്യു, സുശാന്ത് മാത്യു, നിങ്ങൾ കാണുക ഒരു മലയാളിയുടെ സൂപ്പർ ഡ്യൂപ്പർ ഗോൾ. സുശാന്ത് മാത്യു ഈ സ്റ്റേഡിയത്തെ ആരവങ്ങളിൽ മുക്കുന്നു, ആഹ്ലാദാരവങ്ങളിൽ പൊട്ടിത്തെറിക്കുന്നു. കൊച്ചിയിലെ സ്റ്റേഡിയം പകരക്കാരനായി എത്തിയ ഒരു മലയാളിയുടെ ബൂട്ടിൽ നിന്നും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും മികച്ച ഗോൾ പിറന്നിരിക്കുന്നു. മൂന്നാമത്തെ ഗോൾ 94-ാം മിനിറ്റിൽ